അച്ഛാ അതെ, ഹാഷർ തോറ്റുപോയി. ഞാനും കൂടെ എഴുതിയെടുത്തിട്ട് നമുക്ക് അടുത്ത വർഷം ഒരുമിച്ച് യുകെക്ക് പോവല്ലേ? വിനായകെ, അജിനെ, അല പോവല്ലേടാ. അവന്മാര് പോകുമ്പോ എന്തെങ്കിലും കൊടുത്തിടണ്ടേ? അതുമല്ല അവന്മാർക്ക് എന്തുണ്ടാക്കിയാലും ഭയങ്കര ഇഷ്ടം. ആഹാ, നിനക്കിപ്പോ ഇതാണല്ലേ പണി. എന്റെ കൂടെ ഉള്ളവരൊക്കെ പുറത്തുപോയി രക്ഷപ്പെട്ടല്ലേ? എടാ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പറഞ്ഞ് കോള് വന്നടാ. ഗവൺമെന്റ് ഹോസ്പിറ്റലാന്ന് പറഞ്ഞ, നീ ഒന്ന് പോയി നോക്കൂ. ഒന്ന് വേണ്ട, ഒരു അത്യാവശ്യമുണ്ട്. ഇത് ഉപയോഗിക്കുമ്പോ കിട്ടുന്ന ഹയ്യൊക്കെ ഉണ്ടല്ലോ, ഇതിന്റെ കെട്ടർമ്മ ലോ ആയി പോവും. എടാ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോടാ. സ്വന്തം അനുഭവം കൊണ്ട് പറയുന്നേ. കൂടെ ഉള്ളവരൊക്കെ അങ്ങ് പോവും. അവസാനം പുറത്തിറങ്ങാനും കലങ്ങിയിരിക്കാനൊക്കെ വേറെ ആരും കാണത്തില്ല. നന്നാവൂ എന്നുള്ള പ്രതീക്ഷ പണ്ടേ എനിക്ക് പോയതാ. നീ കൺവെട്ടത്തുനിന്ന് പോയാലേ ഈ ചെറുക്കനെങ്കിലും രക്ഷപ്പെടും. നീ ഇത് എന്തിനാ വരാൻ പറഞ്ഞു? അടിവിടാൻ വയ്യ. എനിക്കൊരു കാര്യം പറയണ്ട. നിനക്ക് എന്നെ കാട്ടി നല്ല ചെറുക്കനെ കിട്ടും.